ഹായ് ഫ്രണ്ട്സ്, നെസിസ് ആർക്കൈവ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് വലിയ താല്പര്യമില്ലാത്തൊരു വ്ളോഗാണ്, എന്നാലും എടുത്തു വെച്ചതിനുകൊണ്ട് ഞാൻ ഇടുകയാണ് കേട്ടോ. ഞങ്ങൾ കടലുണ്ടിയിലേക്ക് പോകുന്നത് ബേപ്പൂര് ജങ്കാറ് വഴിയാണ് കേട്ടോ. അതാണ് കോഴിക്കോട്ട് നിന്ന് പോകുന്നവർക്ക് എളുപ്പം. അത് ജങ്കാറ് വഴിയാകുമ്പോൾ പെട്ടെന്ന് ചാലിയത്തെത്താം. ചാലിയത്തു നിന്ന് കുറഞ്ഞ ദൂരമേ ഉള്ളൂ ഈ കടലുണ്ടിയിലേക്ക്. ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ജങ്കാറ് വഴിയുള്ള യാത്ര. ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം തന്നെ പക്ഷി സങ്കേതത്തിനെ കുറിച്ചിട്ട് പറയാം. കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി ഗ്രാമപഞ്ചായത്തും മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തും ഉൾപ്പെട്ട കമ്മ്യൂണിറ്റി റിസർവിലാണ് ഈ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് കൂടിയാണിത്. ഇന്ത്യയിൽ പ്രഖ്യാപിച്ച 45 കമ്മ്യൂണിറ്റി റിസർവിൽപ്പെട്ട കേരളത്തിലെ ഏക പ്രദേശം കൂടിയാണ് കടലുണ്ടി പക്ഷി സങ്കേതം. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന കടലുണ്ടി പുഴ പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലിയിൽ നിന്ന് മലപ്പുറം ജില്ലയിലൂടെ ഒഴുകി ഇവിടെ അറബിക്കടലിൽ ലയിക്കുന്നു. ഇതിന് ഇവിടെ അഴിമുഖം എന്നാണ് പറയുന്നത്. ഈ അഴിമുഖത്തിനടുത്തായിട്ട് കുറച്ച് ദ്വീപുകളുണ്ട്. ഈ ദ്വീപുകളിലാണ് പക്ഷി സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 200 മീറ്റർ ഉയരത്തിലുള്ള ഈ ദ്വീപിൽ ചേക്കേറുന്ന ദേശാടന പക്ഷികൾ പക്ഷി നിരീക്ഷകരുടെ ഇഷ്ട സങ്കേതം കൂടിയാണ്. കൂടാതെ വിവിധ തരത്തിലുള്ള കണ്ടൽക്കാടുകളും ഇവിടെ സഞ്ചാരികളുടെ മനസ്സിന് കുളിർമയേകുന്നു. ഇവിടെ എത്തുന്ന ദേശാടന പക്ഷികളുടെ പേരും ചിത്രങ്ങളും ഇവിടെ ഒരു ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ കാണപ്പെടുന്ന പലതരത്തിലുള്ള കണ്ടൽക്കാടുകളുടെ ഒരു ചെറിയ വിവരവും കൊടുത്തിട്ടുണ്ട്. തോണിയിൽ പോകുമ്പോൾ ആണ് ഈ കണ്ടൽക്കാടുകൾ നമുക്ക് കാണാൻ പറ്റുക. ഈ കടലുണ്ടി പുഴയുടെയും അതേപോലെ കണ്ടൽക്കാടുകളുടെ ഒക്കെ ഈ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ തോണികളിൽ കൂടി പോയേ പറ്റുള്ളൂ കേട്ടോ. അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രകൃതി സംരക്ഷണ മേഖല ആയതിനാൽ പാരമ്പര്യ രീതിയിലുള്ള തോണികളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഒരു മണിക്കൂറിന് 800 രൂപയാണ് കേട്ടോ. 8 പേർക്ക് യാത്ര ചെയ്യാം. 4 ദ്വീപുകളുണ്ട്. ഇതിലൊക്കെ ആൾക്കാരും ഉണ്ട്. ഓരോ ദ്വീപിനെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ പാലങ്ങളും ഉണ്ട് കേട്ടോ. ബാലതുരുത്തി ഇതിലെ ഏറ്റവും വലിയ ദ്വീപാണ്. ഈ കണ്ടൽക്കാടുകളുടെ ശരിക്കുള്ള ഭംഗി ആസ്വദിക്കണമെങ്കിൽ രാവിലെ എത്തണം കേട്ടോ. അങ്ങനെ അവിടെ ഈ വേലിയേറ്റം വേലിയിറക്കം എന്നുള്ള സമയമൊക്കെ ഉണ്ട്. ഞങ്ങൾക്കത് അറിയില്ല ഇനി. അപ്പോൾ രാവിലെ പോകണം എന്നാണ് അവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ എത്തിയതോ വൈകുന്നേരം ആയിപ്പോയി. എന്നാലും ഒരു മണിക്കൂർ പുഴയിൽ കൂടി ആ തോണിയിലെ യാത്ര അത് ഭയങ്കര രസം തന്നെ ആയിന് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി വെള്ളമുള്ള സമയത്താണെങ്കിൽ അത് അടിപൊളിയായിരിക്കും. പിന്നെ അതാ ഒരുപാട് പാലങ്ങളുടെ അടിയിൽ കൂടിയൊക്കെയാണ് കേട്ടോ. കുറേയേറെ പാലങ്ങൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. നമുക്ക് കിട്ടിയിട്ടുള്ള തോണിക്കാരൻ കോയക്കാന്ന് പറഞ്ഞിട്ടുള്ള ഒരാളായിന് കേട്ടോ. നല്ല ഉഷാറായിട്ട് ആ പുഴേനെ പറ്റിയിട്ടും പിന്നെ കണ്ടൽക്കാടുകളെ പറ്റിയിട്ടും പിന്നെ പക്ഷികളെ പറ്റിയിട്ടും ഒക്കെ നന്നായിട്ട് നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ആ കാണുന്നതാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ദ്വീപ്. അതിലേക്കുള്ള ആ പാലമാണ് ആ കാണുന്നത്. അതിൽ കുറേയേറെ മനുഷ്യന്മാർ താമസിക്കുന്നുണ്ട് എന്ന് കോയക്ക പറഞ്ഞിട്ടുണ്ട്. അവർക്ക് കയറാനും അതേപോലെ തിരിച്ചു പോകാനും ഒക്കെ ഉള്ള ഒരു സംവിധാനമാണ് ആ പാലം. മുമ്പൊക്കെ തോണി വഴിയേന് അവർ പോയിട്ടുണ്ടായിന്. ഇപ്പോൾ പിന്നെ എല്ലാ സ്ഥലത്തും ഗതാഗത സൗകര്യമൊക്കെ ഉഷാറായതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെയാണ് അവരവിടെ ജീവിക്കുന്നതെന്നാണ് പറഞ്ഞത്. ശരിക്കും അവിടെ പോവേണ്ടത് പക്ഷികളെ കുറിച്ചിട്ട് പഠിക്കുന്നവർക്കും അതേപോലെ കണ്ടൽക്കാടുകളെ കുറിച്ചിട്ട് പഠിക്കുന്ന ആളുകളുണ്ടാവില്ല, അങ്ങനത്തെവരും അതേപോലെ പഠിക്കുന്ന മക്കളും ഒക്കെയാണ് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളെപ്പോലെ പ്രകൃതിയെ സ്നേഹിക്കുന്നവരും ഒന്ന് കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണത്. ഞാനും കാക്കയും കൂടി അതിനല്ലോ പോയിണ്ടായിരുന്നത്. അപ്പോൾ ഒരു തോണിയിൽ 8 ആൾ 10 ആൾ ആ ഇതിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കൂടെ കിട്ടിയത് ഒരു 5-6 ആൾക്കാരുള്ള ഒരു മലപ്പുറം ടീമിനായിരുന്നു കേട്ടോ. ഭയങ്കര സൗഹാർദ്ദവും നല്ലൊരു വല്ലാത്തൊരു അടുപ്പം പോലുള്ള ഒരു ആൾക്കാരായിനി. എനിക്കതും ഒരു ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. നല്ല ഹരായി തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചും കൊണ്ട് തന്നെയാണ് കേട്ടോ ഞങ്ങൾ ചിരിച്ച് കളിച്ചാണ് ആ തോണിയിലൂടെ യാത്ര ചെയ്തത്. ഒരു മണിക്കൂറേ ഉള്ളെങ്കിലും അത് വല്ലാതെ കുറഞ്ഞു പോയ പോലെ തോന്നി. ആ കോയക്കാരൻ്റെ നമ്പർ ഞാൻ ഈ ഇതിൻ്റെ താഴെ കൊടുക്കട്ടോ. അവരാണ് നമ്പർ തന്നത്. ഇനി വരുമ്പോൾ രാവിലെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അതുമല്ല തലേന്ന് വിളിച്ച് വരികയാണെങ്കിൽ അവരവിടെ ഭക്ഷണമൊക്കെ ഉച്ചക്കിലേക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞു. ഇതൊന്നും ഞങ്ങൾ അറിയാതെയാണല്ലോ അവിടെ എത്തിപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ദിവസം കൂടി വരാമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ അത് കണ്ടു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ കണ്ടൽക്കാടിൻ്റെ തൊട്ടടുത്ത് കൂടിയാണ് കേട്ടോ സാധാരണ ഇതിൽ ആ തോണി പോവുക. ഇന്നിപ്പോൾ വെള്ളം താഴ്ന്നത് കൊണ്ട് തന്നെ നമുക്ക് പോകാൻ യാതൊരു നിവൃത്തിയില്ല. ഇക്കാകെ കുറച്ച് പറഞ്ഞു നോക്കി നമുക്കൊന്ന് അതിലേ പോകാമെന്ന്. പക്ഷേ വേറെ നിവൃത്തിയില്ലല്ലോ, നമ്മൾ തോണി അടിയിൽ തട്ടുമെന്നാണ് അയാൾ പറഞ്ഞത്. എന്നിട്ട് തന്നെ ഞങ്ങൾ തിരിച്ചു പോരുന്ന സമയത്ത് ഒരു സ്ഥലത്ത് തോണി തട്ടിയിട്ടുണ്ടേനി. പലതരത്തിലുള്ള കണ്ടൽ ചെടികളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഭൂമിയിലെ ജീവസമ്പന്ന ആവാസ വ്യവസ്ഥകളിൽ പ്രധാനപ്പെട്ടതാണ് പ്രകൃതിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന ഈ കണ്ടൽ ചെടികൾ.
ആ കാണുന്ന കണ്ടൽ ചെടീൻ്റെ വേരുകൾ കണ്ടില്ല, അത് മുകളിലോട്ട് പൊന്തി കിടക്കുകയാണ്. ഇത് ഈ കാണുന്ന കണ്ടൽ ചെടീൻ്റെ വേരുകൾ മുകളിൽ നിന്ന് താഴോട്ട് തൂങ്ങിക്കുകയാണ്. അങ്ങനെ പല വിധത്തിലുള്ള കണ്ടൽ ചെടികളാണ് കേട്ടോ അവിടെ നമുക്ക് കാണാൻ പറ്റുക. ഇപ്പോൾ അതാ ഈ കാണുന്ന കണ്ടൽ ചെടികളുടെ വേരുകൾ കണ്ടില്ലേ, മേലെ നിന്ന് താഴോട്ടാണ് തൂങ്ങി നിൽക്കുന്നത്. അത് ഈ അടുത്ത കാലത്ത് കുഴിച്ചിട്ട ചെടിയാണെന്നാണ് തോണിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പേരാണ് ഭ്രാന്തനാണോ ഇനി ഭ്രാന്തലാണോ എന്നറിയില്ല കേട്ടോ. അങ്ങനെയുള്ളൊരു കണ്ടൽ ചെടിയാണിത്. ആ ഒരു പേരിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഇപ്പോൾ എനിക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ ആ തോണിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പേരറിയാത്ത കുറേയേറെ പക്ഷികളെ നമ്മൾ കാണാൻ സാധിച്ചിട്ടോ. ആ ദൂരെ നിന്നാണ് കാണുന്നതെങ്കിലും ആ കോയക്ക പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ പേരൊക്കെ. കണ്ടൽക്കാടുകളുടെ ഉള്ളിൽ കൂടി പോകണമെങ്കിൽ രാവിലെ പോകണം. രാവിലെ എന്ന് വെച്ചാൽ ഉച്ചക്ക് 1 മണീൻ്റെ ഉള്ളിൽ പോകണം. പിന്നെ ഈ പക്ഷികൾ, ദേശാടന പക്ഷികളെ കാണണമെങ്കിൽ വൈകുന്നേരം പോകണം. ഒരുപാട് തരത്തിലുള്ള ദേശാടന പക്ഷികൾ ഇവിടെ വരാറുണ്ട് എന്നാണ് കോയക്ക പറഞ്ഞിട്ടുള്ളത്. പിന്നെ ദേശാടന പക്ഷികളുടെ പ്രിയപ്പെട്ട ഒരു ഇടം കൂടിയാണിത്. ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ് ധാരാളം പക്ഷികളെ കാണാൻ സാധിക്കുക എന്നാണ് അറിയുന്നത്. ഇതാ കാണുന്ന പാലത്തിൽ കൂടിയാണ് കേട്ടോ ട്രെയിൻ കടന്നു പോകുന്നത്. കുറേ സമയം ഞങ്ങൾ ആ പാലത്തിൽ കൂടി ട്രെയിന് പോകുന്നത് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ വലിയ ട്രെയിനൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ചെറിയൊരു കഷ്ണം ട്രെയിനാണ് കേട്ടോ അപ്പോൾ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. തോണി നിർത്താൻ പറ്റിയൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ തോണി നിർത്തിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അയാൾ പറഞ്ഞ നമ്മളോട് ഫോട്ടോ എടുക്കാനൊക്കെ പറയും. നല്ല സീനുള്ള ആ ഒരു സ്പേസൊക്കെ കാണിച്ചു തന്ന്. പിന്നെ അതേപോലെ തന്നെ തോണി തുഴയേണ്ടവർക്ക് വേണ്ടിയിട്ട് ആ തോണിയൊക്കെ പിടിക്കാനൊക്കെ തന്നിട്ടോ. തോണീൻ്റെ ആ ഇതുണ്ടല്ലോ മോള, പിന്നെ തിരിച്ചു പോകുന്ന സമയത്ത് ചെറിയൊരു സങ്കടകരമായ ഒരു കാര്യം കൂടി കണ്ടു കേട്ടോ. 2001 ജൂൺ 22 മംഗലാപുരം ചെന്നൈ എക്സ്പ്രസ് അപകടത്തിൽപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ഈ ഒരു ഏരിയ ആണ് കേട്ടോ. അതിൻ്റെ ആ പഴയ പാലത്തിൻ്റെ ചെറിയ തൂണുകളൊക്കെ, ചില തൂണുകളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇനി അന്ന് 52 ആളുകളാണല്ലോ മരിച്ചത്. ശരിക്കും അതൊക്കെ ക്ലിയർ ആയിട്ട് ആ കോയക്ക പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അഴിമുഖത്തിനേക്ക് അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഈ അഴിമുഖത്തിനടുത്തുള്ള മണൽത്തിട്ടകളിലാണ് കേട്ടോ ഈ പക്ഷികളൊക്കെ കൂട്ടായിട്ട് എത്തൽ. അവിടെ കുറച്ച് എന്തൊക്കെയോ ഒരു കിളികളെ പേരൊക്കെ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ ശരിക്കും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല അതിനെക്കുറിച്ചിട്ട്. ശരിക്കും നിങ്ങൾ കോഴിക്കോട് വരികയാണെങ്കിൽ, അതേപോലെ മലപ്പുറത്തു നിന്ന് വരികയാണെങ്കിൽ ഒക്കെ ഈ ഭാഗത്ത് ഒന്ന് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. വലിയ അധികം പൈസയൊന്നും ഇല്ലല്ലോ ഇതിൽ. ഒരു 10 പേർക്കോ അല്ലെങ്കിൽ 8 പേർക്കൊക്കെ ഒരേ സമയം ഈ തോണിയിൽ പോകാൻ പറ്റും. ഒരുപാട് ആളുകൾ ഇനി വൈകുന്നേരം ആണെങ്കിൽ പോലും ഒരുപാട് തോണികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അധികം ആൾക്കാർ ഇത് സമയം അറിയാതെ വന്നവരാണെന്നാണ് തോന്നുന്നത് ഞങ്ങളെപ്പോലെ. ഞങ്ങളെ നാടിൻ്റെ ഏകദേശം അടുത്താണെങ്കിൽ പോലും ഇത്രയും കാലമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റിയിട്ടില്ല. പക്ഷേ എത്രയോ കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ് കേട്ടോ ഈ പക്ഷി സങ്കേതം കാണാൻ വരണം എന്നൊക്കെ. ഇപ്പോഴാണ് സാഹചര്യം ഒത്തു വന്നത്. അതാണെങ്കിലോ മുഴുവനായിട്ട് അത് ആസ്വദിക്കാൻ പറ്റിയതുമില്ല. സമയം വലിയ പ്രശ്നമായി പോയല്ലോ, വൈകുന്നേരം ആയിപ്പോയല്ലോ ഞങ്ങൾ വന്നപ്പോൾ. ശരിക്കും 1 മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട്. ഒരു ദിക്കിൽ കൂടി വന്നിട്ട് വേറൊരു ദിക്കിൽ കൂടിയാണ് തിരിച്ച് വരുന്നത്. ഞങ്ങൾ തിരിച്ച് വരാൻ നേരത്ത് നല്ല മഴക്കാറും കാറ്റും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്തും ആളുകൾ തോണിയിലേക്ക് കയറാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയം തന്നെയാണ്. എനിക്ക് തോന്നുന്നത് അധികം ആൾക്കും ഇത് അറിയാത്തത് കൊണ്ടാണ്. ഒരു പ്രാവശ്യം വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും വരാൻ തോന്നുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. അതാ ദൂരെ ആ കാണുന്ന പാലല്ലേ, അതിൻ്റെ ഭാഗത്ത് ഒരു ചെറിയൊരു ബീച്ച് പോലെ ഉണ്ട് കേട്ടോ. ബീച്ച് എന്ന് വെച്ചാൽ ഈ കല്ലുകളും വലിയ വലിയ കല്ലുകളൊക്കെ ഉൾപ്പെട്ട ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ സമയം ചെലവഴിക്കാൻ വരാറുണ്ട് എന്നാണ് കോയക്ക പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതാണ് അഴിമുഖം. അഴിമുഖത്തിനടുത്തുള്ള ഒരു ബീച്ചാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്. വലിയ മഴ വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ബീച്ചിലേക്ക് കയറാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടല്ലോ പിന്നെ അതിൽ കൂടി പുഴയിൽ കൂടി മീനുകൾ ഇങ്ങനെ തുള്ളി തുള്ളി പുറത്തേക്ക് തുള്ളി പോകുന്നുണ്ട് കേട്ടോ. ആ മീനെ പിടിക്കാനായിട്ട് കുറേ കൊക്കുകളും വരുന്നുണ്ട്. അപ്പം മഴേൻ്റെ ആ ഒരു ഇതുകൊണ്ട് ഇരുട്ടായിപ്പോയിട്ടോ അപ്പോഴത്തേക്കും. അപ്പോൾ പിന്നെ വലിയൊരു ക്ലിയർ കിട്ടുന്നില്ല അങ്ങനെ വീഡിയോയിൽ എടുക്കാനായിട്ട് ആ മീൻ തുള്ളുന്നതൊന്നും. അത് ശരിക്കും നമ്മൾ നേരിട്ട് തന്നെ കാണേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ആ ട്രെയിൻ ഉണ്ട് കേട്ടോ പോകുന്നത്. അത് നല്ലൊരു രസമാണ് കേട്ടോ ആ പുഴയിലെ തോണിയിൽ ഇരുന്നിട്ട് ആ ട്രെയിന് പോകുന്നത് കാണാനായിട്ട്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെള്ളമില്ലാത്തൊരു ഭാഗത്തെത്തിയപ്പോൾ തോണി താന്നു പോയിന്ന്, താന്ന് വെച്ചാൽ അങ്ങനെയല്ല, മുന്നോട്ട് നീങ്ങുന്നില്ല. അപ്പോൾ പിന്നെ ഇയാൾ താഴെ ഇറങ്ങിയിട്ട് ആ തോണി തള്ളി വെള്ളമുള്ള സൈഡിലേക്ക് ആക്കുക ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ വന്നത് തന്നെ ടൗണിലൊരു കല്യാണത്തിന് വരേണ്ട ആവശ്യമുണ്ടേനി. അപ്പോൾ അത് കഴിഞ്ഞപ്പം വീട്ടിലെത്താൻ വലിയ തിരക്കൊന്നും ഇല്ലാത്തതിനോണ്ട് ഞാൻ പറഞ്ഞാണ് കാരനോട് ഇങ്ങനെ നമുക്ക് കടലുണ്ടി പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ്. പിന്നെ മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഒരു ദിവസം വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇഷുമോനെയും ബേബിനെയൊക്കെ കൂട്ടിയിട്ട് അവർക്ക് ഇതൊക്കെ നല്ലൊരു അനുഭവമായിരിക്കുമല്ലോ കുട്ടികൾക്ക്. ശരിക്കും വൈകുന്നേരം ഒരു 5 മണിയോട് അടുത്തിക്കണം കേട്ടോ. പക്ഷേ എന്നിട്ടും നല്ല മഴക്കാറ് കൊണ്ടാണ് അത്ര ഇരുട് പോലെ തോന്നുന്നത്. ഈ ട്രെയിനിൻ്റെ പാലത്തിൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ യാത്ര തുടങ്ങുന്നത്. തിരിച്ചെത്തുന്നതും ആ ഭാഗത്തേക്ക് തന്നെയാണ്. ഞങ്ങൾ തിരിച്ചിറങ്ങിയിട്ടുള്ള തോണിയിൽ തന്നെ വീണ്ടും ഒരു ട്രിപ്പ് ആളുകളും കൂടി കയറിയിട്ടുണ്ടേന് കേട്ടോ. ഞങ്ങൾ വിചാരിക്കുന്നത് അവർ മഴയിൽ ഇപ്പോൾ നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ടാവും എന്നാണ്. ഇതായി കാണുന്നതാണ് കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലാണ് ഈ കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കാറിൽ കയറി കുറച്ച് ഒരു കിലോമീറ്റർ പോലും മുന്നോട്ട് പോയിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും നല്ല അടിപൊളി മഴ പെയ്തിട്ടുണ്ടേനി. ഞങ്ങൾ കാറ് കയറിയ സമയത്താണ് ഇക്കാക്കൻ്റെ ഫ്രണ്ട് ഉണ്ട് അവിടെ കടലുണ്ടിയിൽ. മുമ്പ് ഗൾഫിൽ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ടതിനെ. അവരെ വീട് ഇവിടെ അടുത്താണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഓരെ വിളിച്ചതാണ് കേട്ടോ. അങ്ങനെ വിളിച്ച് അവർ ആ ഭാഗ്യത്തിന് ഞായറാഴ്ച ദിവസമാണല്ലോ അപ്പോൾ വീട്ടിലുണ്ടായിനി. അങ്ങനെ ഞങ്ങൾ അവരെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. ജോൺസേട്ടൻ എന്നാണ് കേട്ടോ ആ ഇക്കാക്കൻ്റെ ഫ്രണ്ടിൻ്റെ പേര്. ആ ജോൺസേട്ടന് 2 പെൺകുട്ടികളാണ്. അവർക്ക് രണ്ടാൾക്കും കിട്ടിയിട്ടുള്ള സമ്മാനങ്ങളാണ് കേട്ടോ അവരങ്ങനെ ഷോക്കേസിൽ എടുത്തു വെച്ചിട്ടുള്ളത്. ശരിക്കും നല്ല സ്മാർട്ട് പെൺകുട്ടികൾ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ കാലത്ത് ഇത്രയും നല്ല കുട്ടികളെ കിട്ടുമോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും നല്ല കമ്പനി. അവർ ചെറിയ പ്രായത്തിൽ കണ്ടതാണ്, വലുതായതിൻ്റെ ശേഷം ഇപ്പോഴാണ് കാണുന്നത്. എന്നിട്ട് പോലും ഭയങ്കര കമ്പനി ആയിട്ടാണ് കേട്ടോ ഞങ്ങളോട് പെരുമാറിയത്, എത്രയോ കാലം പരിചയമുള്ള ആളുകളെ പോലെ. അതേപോലെ തന്നെ ജോൺസേട്ടൻ്റെ അമ്മ നല്ലൊരു അമ്മേനെ. എനിക്കതും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ഞങ്ങൾ വീട്ടിലേക്ക് അവരെ ക്ഷണിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഇത് 2 ആഴ്ച മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അവർ ഇതുവരെ വന്നിട്ടില്ല. ഏതെങ്കിലും ഒരു ഞായറാഴ്ച അവർക്ക് ഒഴിവുണ്ടാവുള്ളൂ എന്ന് പറയും. അപ്പം ഞാൻ പറയും നിങ്ങൾ വരുമ്പോൾ എന്തായാലും അമ്മനെ തീർച്ചയായിട്ടും കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ലൊരു ഫാമിലി കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു സ്നേഹമുള്ള ഒരാൾക്കാർ. ഈ പൂച്ചകൾ അത്രയും അമ്മൻ്റെ പൂച്ചയാണ് കേട്ടോ. 7-8 പൂച്ച ഉണ്ടെന്നാണ് പറയുന്നത്. ആദ്യം അകത്ത് വന്നിട്ടൊക്കെ വൃത്തികേടാക്കുന്നതിനെ കൊണ്ട് തന്നെ ഇപ്പോൾ അകത്തേക്ക് യാതൊരു പ്രവേശനവും ഇവർക്കില്ല. പുറത്ത് കൊണ്ടുപോയിട്ടാണ് ഭക്ഷണം കൊടുക്കലും അവരെ നോക്കലും ഒക്കെ എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ തിരിച്ചു പോരുന്ന സമയത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കേനി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു വരുതേ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. താങ്ക്സ് ഫോർ വാച്ചിങ്.